ബ്രാഹ്മണരെ ശാന്തിമാരായി നിയമിച്ച കഴിഞ്ഞ സർക്കാരിൻ്റെ ഒരു വലിയ തീരുമാനമാണ്. അത് പക്ഷേ അതിനെ എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. അത്തരം തീരുമാനങ്ങൾ അത് കൂടുതൽ കുറെ കൂടെ വ്യാപകമാക്കുക, അത് എങ്ങനെയായിരിക്കും അതിനൊക്കെ സമീപനം? അതെന്താണെന്ന് വെച്ചാൽ, സമൂഹത്തിൽ നിലവിൽ നിലനിൽക്കുന്ന വ്യവസ്ഥയിൽ മാറ്റം വരുമ്പോൾ എപ്പോഴും എതിർപ്പുണ്ടായിട്ടുണ്ട്. ആ ഓരോ സമൂഹത്തിൻ്റെ ഓരോ പരിവർത്തന ഘട്ടത്തിലും എതിർപ്പുകൾ നേരിടുന്നു. ഇപ്പോൾ അയ്യങ്കാളി ഒരുപാട് മഹാനായ അയ്യങ്കാളി എതിർപ്പുകൾ നേരിട്ടില്ലേ? മഹാനായ ശ്രീനാരായണ ഗുരു എതിർപ്പുകൾ നേരിട്ടില്ലേ? മഹാനായ നമ്മുടെ വൈകുണ്ഠസ്വാമികൾ എതിർപ്പുകൾ നേരിടും. എതിർപ്പുകൾ ആ കാലഘട്ടത്തിലെ സാമൂഹ്യ വ്യവസ്ഥയിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുമ്പോൾ വലിയ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. ആ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ആ എതിർപ്പുകളെ ഇല്ലാതാക്കിക്കൊണ്ടാണ് നമ്മുടെ സമൂഹം പടിപടിയായിട്ട് ഉയർന്നു വന്നത്. ഓ, നിലവിലുണ്ടാകുന്ന വ്യവസ്ഥ പെട്ടെന്ന് മാറ്റാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ എപ്പോഴും എതിർപ്പ് എല്ലാ സമൂഹത്തിലും ഉണ്ടാകും. എന്തായാലും അത്തരം തീരുമാനങ്ങൾ തുടരും അല്ലെ, അബ്രാഹ്മണ ശാന്തിമാരെയൊക്കെ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ. അത് ഇപ്പോൾ ആയിക്കഴിഞ്ഞല്ലോ. അത് നമുക്ക് പ്രത്യേകിച്ച് തന്നെ ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ് അത് ചെയ്യുന്നത്. അതെ അതെ, ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വന്നു. റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ് പിന്നെ അതിൻ്റെ സെലക്ഷൻ നടത്തുന്നത്. അപ്പോൾ അത് സംബന്ധിച്ച് നമ്മുടെ സമൂഹം അത് അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. ആദ്യഘട്ടത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല, അതൊക്കെ പതുക്കെ അത് കഴിയുള്ളൂ. കാരണം ഞാൻ പറഞ്ഞത്, നമ്മുടെ മനസ്സിൽ നൂറ്റാണ്ടുകളായി അടങ്ങിയിരിക്കുന്ന വികാരങ്ങളാണ്, വിശ്വാസങ്ങൾ, ജാതികൾ, അങ്ങനെയൊക്കെ ഉള്ളത്. അതൊന്നും ഒരു ദിവസം ഞാൻ പറഞ്ഞു നമ്മളെ തൂത്തുകളയുന്ന പോലെ തൂത്തുകളയാൻ പറ്റുന്നല്ല. അത് നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കില്ലേ? അതിങ്ങനെ അരക്കെട്ട് ഉറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു മാറ്റം ഉണ്ടാകില്ല.